താമ്പൂലം സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. പൂരാടം നക്ഷത്രജാതർക്ക് 2024 കാത്തുവച്ചിരിക്കുന്ന സവിശേഷതകൾ ഒത്തിരിയാണ്. സമ്പത്തും ഭൂമിയും. പൂരാടം നക്ഷത്രക്കാർക്ക് 2024 മനസ്സുറപ്പോടെ കാര്യങ്ങളെ നേരിട്ടാൽ എല്ലാത്തിലും വിജയമായിരിക്കും. കൊല്ലവർഷം 1199 ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള സമയത്തെ ഫലങ്ങൾ. 2023 സെപ്റ്റംബർ 17 മുതൽ 2024 സെപ്റ്റംബർ 16 വരെയുള്ള പൂരാടം നക്ഷത്രക്കാരുടെ പൂർണ്ണ ഫലങ്ങൾ പ്രകാരം സാമൂഹികമായ ഇടപെടലുകൾ നടത്തും, ജനശ്രദ്ധ നേടും. വലിയ വീട്ടിലേക്ക് മാറാൻ യോഗമുള്ള സമയമാണ്. മകന്റെ കരുതലിൽ ആശ്വസിക്കും. യുക്തിപൂർവമായ നീക്കങ്ങൾ നടത്തി വിജയിക്കും. തൻ്റെ പേരിൽ ഉടലെടുക്കുന്ന ദുർകീർത്തികൾ അപ്രസക്തമാകും. ഔദ്യോഗികമായി മുടങ്ങിക്കിടക്കുന്ന സ്ഥാനമാനങ്ങൾ തിരികെ ലഭിക്കും. പുരാണം, ഇതിഹാസം, ആധ്യാത്മികം എന്നിവയിൽ താല്പര്യം വർദ്ധിക്കും. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിൽ അത്ഭുതപ്പെടും. അധികാര പരിധിയുടെ വ്യാപ്തിക്കനുസരിച്ച് തൻ്റെ കീഴിൽ കൂടുതൽ പേരെ ജോലിക്ക് നിയമിക്കും. പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്തും. വസ്തുതർക്കങ്ങൾക്ക് പരിഹാരം കാണുകയും അതേ സ്ഥലത്ത് പുതിയ ഗൃഹം നിർമ്മിക്കാനുള്ള പണികൾ ആരംഭിക്കുകയും ചെയ്യും. വിനോദ പുണ്യതീർത്ഥയാത്രകൾ നടത്തും. നിലവിലുള്ള വാഹനം നിലനിർത്തി പുതിയത് കൂടി സ്വന്തമാക്കും. വിദേശവുമായി ബന്ധപ്പെട്ട വ്യാപാരത്തിൽ പങ്കാളിയാകും. ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകും. ചില ആരോഗ്യ കാരണങ്ങളാൽ വിദേശയാത്ര ഒഴിവാക്കി സ്വദേശത്തേക്ക് മടങ്ങും. വീഴ്ചകൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. തീർത്ഥയാത്രകൾ നടത്തും. വാഹന ഉപയോഗം സൂക്ഷ്മതയോടെ നടത്തുക. ജനുവരിയിൽ കൃത്യമായ ആശയങ്ങളിലൂടെ നടത്തുന്ന പദ്ധതികൾക്ക് അനുകൂല സാഹചര്യം ഒരുങ്ങും. ചില രോഗങ്ങൾക്ക് കരുതലെടുക്കേണ്ടി വരും. പുതിയ സ്നേഹബന്ധങ്ങൾ പുതിയ തൊഴിലിന് വഴിയൊരുക്കും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി വ്യായാമമുറകൾ ശീലിക്കും. ഫെബ്രുവരിയിൽ ഉപരിപഠനം പൂർത്തിയാക്കുന്നതോടൊപ്പം പുതിയ ജോലിയിൽ പ്രവേശിക്കാനും സാധിക്കും. ചില സുന്ദര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. സന്താനങ്ങൾക്കൊപ്പം പ്രസിദ്ധ ക്ഷേത്രങ്ങൾ ദർശിക്കാൻ സാധിക്കും. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം പഴയകാല സഹപാഠികൾ ഒത്തുചേരും. പ്രലോഭനങ്ങളിൽ വീഴാതെ രക്ഷപ്പെടും. മാർച്ചിൽ തൊഴിലുമായി ബന്ധപ്പെട്ട് സ്വഗൃഹത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വരും. പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന പ്രവൃത്തികളും സ്വന്തം നിലയ്ക്ക് പ്രയോജനപ്പെടുകയില്ലെങ്കിലും അത് മറ്റുള്ളവർക്ക് 100% ഗുണമായിരിക്കും. ഏറ്റെടുക്കുന്ന പദ്ധതികൾക്ക് പല തടസ്സങ്ങളും വന്നു ചേരും. പൂർത്തിയാക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകാം. ഏപ്രിൽ മാസത്തിൽ ആപത്ഘട്ടങ്ങളിൽ നിന്ന് ബന്ധുക്കൾക്ക് സുരക്ഷയൊരുക്കേണ്ടി വരാം. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം സ്വന്തം തറവാട്ടിലെയോ നാട്ടിലെയോ ഉത്സവാഘോഷങ്ങളിൽ നിറസാന്നിധ്യമാകാൻ സാധിക്കും. സഹപ്രവർത്തകരുടെ ആത്മാർത്ഥമായ ഇടപെടലിലൂടെ പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. മെയ് മാസത്തിൽ ആഗ്രഹ സാഫല്യത്തിൽ ആത്മനിർവൃതിയുണ്ടാകും. പുനഃപരീക്ഷയിലൂടെ ഉന്നത മാർക്ക് കരസ്ഥമാക്കും. മക്കളോടൊപ്പം വിദേശത്ത് താമസിക്കാനുള്ള യോഗമുണ്ട്. വേർപ്പെട്ട് താമസിക്കുന്ന ദമ്പതികൾക്ക് പുനഃസമാഗമനത്തിന് യോഗമുണ്ട്. ആഗ്രഹിച്ച വിഷയത്തിന് ഇഷ്ടപ്പെട്ട കലാലയത്തിൽ ചേർന്ന് പഠിക്കാൻ സാധിക്കും. ജൂണിൽ ജീവിതശൈലീ രോഗങ്ങൾ അസ്വസ്ഥതപ്പെടുത്തും. ജീവിത സാഹചര്യങ്ങളിൽ നല്ല ക്ഷമ പുലർത്തേണ്ട സമയമാണ്. ഔദ്യോഗിക ചുമതലകൾ വർദ്ധിക്കുന്നതോടൊപ്പം യാത്രകൾ ചെയ്യേണ്ടതായി വരും. സമർപ്പിക്കുന്ന പദ്ധതികൾക്കെല്ലാം അംഗീകാരം ലഭിക്കും. അനുചിതമായ കാര്യങ്ങളിൽ പ്രിയപ്പെട്ട സുഹൃത്തിനെ രക്ഷിക്കാൻ സാധിക്കും. വിദേശ ബന്ധമുള്ള വ്യാപാര വ്യവസായങ്ങളിൽ കണ്ണിയാകും. ജൂലൈ മാസത്തിൽ ദീർഘവീക്ഷണത്തോടുകൂടി ചെയ്യുന്ന പ്രവൃത്തികളിൽ മികച്ച വിജയമുണ്ടാകും. വലിയ വെല്ലുവിളികളെ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ആത്മധൈര്യമുണ്ടാകും. ഐശ്വര്യം നിറഞ്ഞ വീട്ടിലേക്ക് താമസം ആരംഭിക്കും. ഭരണ സംവിധാനത്തിലെ പോരായ്മകൾക്കും വീഴ്ചകൾക്കും പരിഹാരം കാണും. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ സ്വയം തിരഞ്ഞെടുത്ത വിവാഹ പങ്കാളിയെ വേണ്ടെന്ന് വയ്ക്കുകയും വീട്ടിലുള്ളവരുടെ നിർദ്ദേശം മാനിച്ച് അവർ കണ്ടെത്തുന്ന വിവാഹത്തിന് തയ്യാറെടുക്കുകയും ചെയ്യും. ചില കടുത്ത രോഗങ്ങൾ അലട്ടും. ജാഗ്രത പാലിക്കണം. പകരുന്ന രോഗങ്ങളിലും കരുതൽ വേണം. നീതിയുക്ത തീരുമാനങ്ങളെടുക്കാൻ ജീവിത പങ്കാളിയുടെ വാക്കുകൾ സ്വീകരിക്കും.
മേലധികാരികളുടെ ആജ്ഞകൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടതായി വരും. എല്ലാം തികഞ്ഞ വർഷമായി ഈ വർഷത്തെ കാണുക. അതിനനുസരിച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാൽ മികച്ച വിജയം ലഭിക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി. ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽ ബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.